ശാന്ത കടമനിട്ട രാമകൃഷ്ണൻ. ശാന്തേ പുളി കഴിഞ്ഞീറൻ പകർന്ന് വാർകൂന്തൽ കോതി വകഞ്ഞു പുറകോട്ടു വാരിയിട്ട് ആ വളക്കയ്യുകൾ മെല്ലെ ഇളക്കി ഉദാസീന ഭാവത്തിലാ കണ്ണിണയെഴുതി ഇളകുമാ ചില്ലികൾ വീണ്ടും കറുപ്പിച്ച് നെറ്റിയിൽ അഞ്ജനം ചാർത്തി വിടരുന്ന പുഞ്ചിരിനാളം കൊളുത്തി വരിക എന്നരികത്തിരുന്ന് സന്ധ്യാലക്ഷ്മീ കീർത്തനം പോലെ ലളിത സുഭഗമാ എന്തെങ്കിലും നല്ല നാലഞ്ചു വാക്കുകളോതി നിറയുക. കർപ്പൂരദീപങ്ങളാകട്ടെ കണ്ണുകൾ കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ നിന്റെ കരാങ്കുലി സ്പർശമണികളാൽ എൻ്റെ നെഞ്ചാകയുഴിഞ്ഞുണർത്തുക. ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കലും വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിനർത്ഥം കൊടുത്തു പൊലിപ്പിച്ചെടുക്ക നാം. നീറിപ്പുകയുന്ന പച്ചവിറകുകൾ കത്തിക്കാൻ അടുപ്പിനരികിൽ മുട്ടുകുത്തിക്കിടന്നൂതിയൂതി നിന്റെ കൺപോളകൾ വീർത്തിരിക്കുന്നതും പുക കുരുങ്ങി കലങ്ങിയ കണ്ണുകളിൽ ചുടുനീർ നിറയുന്നതും പാറിപ്പറക്കുന്ന മുടിനാരുകളിൽ ചാരത്തിൻ്റെ ചെതുമ്പലുകളും കൈപ്പടം കൊണ്ടു മൂക്കു തുടച്ചപ്പോൾ പുരണ്ട കരിയുടെ പാടും കുനിഞ്ഞ തോളിനു താഴെ പുറത്ത് ചെളിയും വിയർപ്പും കൂടി കുഴഞ്ഞതിനിടയിൽ മൂന്നിഞ്ചു നീളത്തിലുള്ള പോറലുകളും നിന്റെ കച്ചങ്ങൾക്കിടയിൽ വിയർപ്പിൻ്റെ കറ പുരണ്ടു കറുത്ത ബ്ലൗസിൻ്റെ കീറലുകളും ഞാൻ കാണുന്നു. ശാന്തേ മറക്കാം, നമുക്കൽപ്പമാത്രകളെങ്കിലും സ്വന്തമാക്കാം ഈ ചെറുമുറ്റത്തിരുന്നീ വിശാലമാം വിണ്ണിൻ്റെ ഭംഗികളൊന്നിച്ചു പങ്കിടാം. ആന കേറാമലേ ആളുകേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങുന്നതും മാനത്തുനിന്നു മാഞ്ചാടിക്കളിപ്പതും കണ്ടു കണ്ടിന്നു ഞാൻ പാടാം. ആന കേറാമലേ ആളുകേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങി മാനത്തു നിന്നൊരു മാഞ്ചാടി മാനിൻ്റെ കൊമ്പത്തു ചന്ദ്രക്കല ചന്ദ്രക്കല മാനെ ചന്ദ്രക്കല മാനെ ചന്ദനം ചാലിച്ചു ചാഞ്ചാടു ഇച്ചെറുമുറ്റത്തു ചാഞ്ചാടു എൻ്റെ ശാന്തയ്ക്കു ചുറ്റും നീ ചാഞ്ചാടു. എന്ത് കുളിക്കാൻ വെള്ളമില്ലെന്നോ? കുടിക്കാൻ പോലും വെള്ളമില്ലാഞ്ഞിട്ട് കുട്ടികളെ കുളിപ്പിച്ചില്ലെന്നോ? അവരെവിടെ പൊടിപുരണ്ട കുഞ്ഞുങ്ങൾ? ഈ ചൂടിൽ കുളിക്കാതെ തളർന്നു കിടന്നുറങ്ങിയോ? മൂളുകയും ഞരങ്ങുകയും ചെയ്യുന്നത് അവരാണോ? വെട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾ. ഉണ്ണികൾ ഒടുങ്ങിയതോർത്ത് വഴിയരികിൽ തളർന്നു നിൽക്കുന്ന നാട്ടുമാവുകൾ എന്നോട് ചോദിച്ചു, പാന്ധ നീ എങ്ങോട്ട് പോകുന്നു? ചൂടും തളർച്ചയും ബാധിച്ച ഈ ഗ്രാമത്തിൻ്റെ ഹൃദയത്തിലേക്കും കക്കക്കാലിൻ്റെ തണലുപോലുമില്ലാത്ത ഈ ദുർവിധിയിലേക്ക് നീ എന്തിനു പോകുന്നു? ഞാൻ പറഞ്ഞു, ഏതു ദുർവിധിയുടെ മരുഭൂമിയിലും നീരുറവ പോലെ എൻ്റെ ശാന്ത കാത്തിരിപ്പുണ്ട്. എൻ്റെ കാൽപ്പെരുമാറ്റം കേൾക്കാൻ കാതും കൂർപ്പിച്ച് ശാഠ്യം പിടിക്കുന്ന കുട്ടികളെ അവൾ ശാസിക്കുന്നത് നിങ്ങളും കേൾക്കുന്നില്ലേ? കുസൃതി പിള്ളേരെ, നിങ്ങളുടെ അച്ഛനിങ്ങ് വരട്ടെ, നല്ല തല്ലുകൊള്ളിക്കും. നല്ല തല്ലുപോലും കൊള്ളാതെ തളർന്നുറങ്ങുന്ന കുട്ടികൾ. നമ്മുടെ കിണറും വറ്റിയോ? എല്ലാ കിണറും വറ്റിയിരിക്കുന്നു. കുളവും കൈത്തോടും പുഴയും വറ്റിയിരിക്കുന്നു. കടവിൽ കയറ്റി വച്ചിരിക്കുന്ന കടത്തുവള്ളത്തിൻ്റെ പിരിഞ്ഞ അമരത്ത് ഒന്നും ചെയ്യാനില്ലാതെ മുട്ടിനിടയിൽ തലതിരുകിയിരിക്കുന്ന കടത്തുകാരനെ ഞാൻ കണ്ടു. നദിക്കരയിലെ വരണ്ട മണലിൻ്റെ മുനകളിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കിക്കിടക്കുന്നു. തലപൊക്കി കുശലം ചോദിക്കാൻ അവൻ മറന്നുപോയിരിക്കുന്നു. വരുന്ന വഴിക്ക് ഞാൻ കണ്ടു
നീ നട്ടു വെള്ളം കോരിയ വെള്ളരിവള്ളികൾ പടരാനാവാതെ വഴന്നു തലകുത്തി വീണിരിക്കുന്നു. വയലിൻ്റെ വാത്സല്യം പോലും വറ്റി വരണ്ടിരിക്കുന്നു. തവളകളുടെ കരച്ചിലുമില്ല. കരഞ്ഞു കരഞ്ഞു മഴ വരുത്തുന്ന തവളകൾ അവയ്ക്കെന്തു പറ്റിക്കാണും? വരമ്പുകളിലെ വിടവുകളിലിരുന്നു മരിച്ചു കാണും. വന്ന വഴിക്ക് ഞാൻ കണ്ടു കാഞ്ഞിരപ്പാറയിലെ നിലച്ച നീരുറവയ്ക്കൽ പാളയും പാത്രങ്ങളുമായി ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്നു. അന്യോന്യം പുലഭ്യം പറയുകയും പുലയാട്ടുകയും ചെയ്യുന്നു. തനിക്ക് വെള്ളം കിട്ടാത്തതിന് കാരണം മറ്റവനാണെന്ന് ധരിക്കുന്നവർ ചീത്ത പറഞ്ഞ് തൊണ്ടവറ്റുമ്പോൾ ചുമയ്ക്കും, ചുമച്ചുകൊണ്ട് ചീത്ത പറയും. ചുമയും ചീത്തയും തൊണ്ടയിൽ കുരുങ്ങി വീർപ്പുമുട്ടുമ്പോൾ തലയ്ക്ക് കൈകൊടുത്ത് നിലത്തു കുത്തിയിരിക്കും. നോക്കൂ നോക്കൂ, കാറ്റിൻ്റെ ഉറവകളും വറ്റിയിരിക്കുന്നു. മരങ്ങൾ അനങ്ങുന്നില്ല. ജലം തേടിപ്പോയ വേരുകൾ മണ്ണിനടിയിൽ അലഞ്ഞുതിരിഞ്ഞു നശിച്ചു കാണും. പോളയിലെ ഉപ്പുവെള്ളം കുടിച്ച് ഇവയ്ക്ക് എത്ര കാലം നിലനിൽക്കാനാവും? ഈയാമ്പാറ്റകൾ പുറ്റുപൊട്ടിച്ചു പുറത്തു വന്നിരിക്കുന്നു. ഒന്നിനെ പിടിച്ചു പരിശോധിച്ചു നോക്കൂ. മഴക്കാറിൻ്റെ നിറം ഒന്നിൻ്റെയും അടിവയറ്റിലില്ലേ? നിൻ ഹൃദയത്തിലെൻ കാതു ചേർത്തോർക്കട്ടെ, നിൻ സുഗന്ധത്തിനറിവു ഞാൻ ഒപ്പട്ടെ, നിൻ മന്ദഹാസലഹരി ഞാൻ മൊന്തട്ടെ, എൻ്റെ പെണ്ണേ നമ്മളൊന്നായുരുകട്ടെ. ഈ വിഷാദത്തിൻ നെറുക പിളർന്നൊരു താമരപ്പൂവു വിടർത്താം, വിടർന്ന തലങ്ങളിൽ ഓരോന്നിലോടിക്കളിച്ചു വിയർക്കാം. വിയർപ്പിൻ്റെ വർണ്ണസ്വപ്നങ്ങളായി വീണ്ടും മുരുകി ജ്വലിച്ചുയരാം. മേഘനാദമായി വർഷമായി വീണ്ടും ഈ മണ്ണിൻ്റെ രോമകൂപങ്ങളിലൂർന്നിറങ്ങാം. വരൂ നീ വരൂ, നിത്യഹരിത സംതൃപ്തി പോൽ നീ വരൂ, രാഗവിവശം സരിത്തുപോൽ നീ വരൂ, ദുഃഖമായി നീ വരൂ, ശക്തിയായി നീ വരൂ, സത്യമായി നീ എൻ്റെ പ്രാണൻ്റെ സംഗീതമായി വരൂ, ഈ പ്രപഞ്ചത്തിൻ്റെ സംഗീതമായി വരൂ. ശാന്തേ, അറ്റുപോയ തലയ്ക്ക് നേരെ ഇഴയുന്ന ജഡം പോലെ അസ്തമിക്കുന്ന സന്ധ്യ, ദുസ്സഹമായ വേദന കൊണ്ട് ചിറികോട്ടി നിൽക്കുന്ന ദിക്കുകൾ, ഒന്നിൻ്റെ നേരെ നോക്കാനും എനിക്ക് വയ്യ. ഇവിടെ എല്ലാം എത്ര വികൃതമാണ്! എൻ്റെ ഉള്ളിലും നല്ല സങ്കല്പങ്ങൾ കള്ളനെപ്പോലെ പതുങ്ങി പതുങ്ങി വന്ന് അവശേഷിക്കുന്ന സ്വാസ്ഥ്യം കൂടി കവർന്നുകൊണ്ട് കടന്നു കളയുന്നു. എന്തോ ഒന്നു കാണാൻ, എന്തോ ഒന്നു കേൾക്കാൻ, കാഴ്ചകൾക്കു മുകളിൽ ചാടി വീഴുന്ന പിഴച്ച കണ്ണുകൾ, ശബ്ദങ്ങൾക്കു പിറകെ പാഞ്ഞു ചെല്ലുന്ന വരുതികെട്ട കാതുകൾ, രുചിഭേദങ്ങളുടെ തടവറയിൽ തളച്ചിടുന്ന നാക്ക്, എല്ലാ ഗന്ധങ്ങൾക്കു നേർക്കും തുറന്നിരിക്കുന്ന മൂക്ക്, എല്ലാ സ്പർശങ്ങളെയും വലിച്ചെടുത്തു വരട്ടുന്ന തൊലി, വേണ്ടതും വേണ്ടാത്തതും മനസ്സിലാക്കുന്ന മനസ്സ്, മനസ്സിൻ്റെ മുകളിൽ വട്ടമിട്ടു പറക്കുന്ന ആ പക്ഷി, എല്ലാം എല്ലാം നമ്മെ എല്ലാം അനുഭവിപ്പിക്കുന്നു. ക്രൂരമായ ഇന്ദ്രിയങ്ങൾ, ഈ ആകാശം നോക്കൂ, വസൂരിക്കല വീണ് വിരൂപമായ മുഖം, അന്ധമായ നേത്രങ്ങളുടെ ഇമകൾ മാത്രം ഇടയ്ക്കിടയ്ക്കിളകുന്നു. ഒരു പൊട്ടിച്ചിരിയില്ല, സന്തോഷ വർത്തമാനമില്ല, കാലൊടിഞ്ഞ നായ്ക്കളുടെ ഓരി മാത്രം. അകലയൊരു മലമുകളിൽ ആർദ്രമന്ദസ്മിതം തടവി വിടരും പൂവനത്തിൻ്റെ ഛായയിൽ ഇണമിഴികൾ കോർത്തും കുരുന്നു കൂമ്പിൻ്റെ മെയ്തടവിയും ഇടയ്ക്കിടെ പ്രണയകലഹങ്ങളാൽ ഇടറുമൊരു തേൻമുള്ളുപോറിയും കുമ്പിളിൽ നിറയുമൊളിമൊന്തിയും നാം ഇരുന്നില്ലയോ? അലഞ്ഞൊറിയും ആശാസരിത്തിൻ്റെ തീരത്ത് ചൊരിമണലിൽ ഓരോന്നു കോറിയും മാച്ചുമന്നൊരു കുസൃതിയായി നീ നിന്നതോർക്കുന്നുവോ? ശിലകളിൽ ഉറങ്ങുന്ന സ്വപ്നങ്ങളോടൊപ്പം ഇരവുകളിൽ ഒന്നിച്ചു സ്വപ്നങ്ങളായി നാം, പുലരികൾ വിരിഞ്ഞതും പൂവിളികൾ കെട്ടതും മധുരഫലചിന്തകൾ നൊട്ടിനുണഞ്ഞതും വനലഹരിമൊന്തി നാം മായിക വർണ്ണമായി പൊലിമയൊടു പീലി വിടർത്തി നിന്നാടി നല്ലഴകൊഴുകും ആഹ്ലാദ നൃത്തഭേദങ്ങളായി ചടുല ചലനങ്ങളായി വർണ്ണ സമ്മേളനം ത്വരിത പദമേളനം ശ്വാസവേഗോന്മദം ഉടലുരുകിയുച്ചണ്ടതാണ്ടവതാളമായി അടവിയുടെ ഉൾക്കടദാഹമോഹങ്ങളായി
ഒടുവിലൊരു നിശ്വാസ നിർഗന്ധവായുവാൻ തടിനിയുടെ തടേ വീണലിഞ്ഞരുണോദയം വരുവതിനു കാതോർത്തു നാം കിടന്നില്ലയോ. വിടരുക വിഭാതമായി വിസ്മയനേത്രമായി വനലഹരിയായി എൻ്റെ സിരകളിൽ ഉദിക്കനേ. ഉയരുക വിഹായസിൽ ഉജ്ജ്വല ശാന്തിയാൽ ഒഴുകി വരികെന്നിലേക്ക് ആശ്വാസഗംഗയായി. ഉണർവിൻ്റെ സംഗീതധാരയായി നീ വരൂ ശാന്തേ. മടുപ്പിൻ്റെ തടവറയിൽ നിന്നും വിദ്വേഷകലുഷിതമായ ഇടനാഴികളിൽ നിന്നും വാക്കുകളുടെയും നോട്ടത്തിൻ്റെയും വസൂരിയിൽ നിന്നും കണ്ണാടികളുടെ വ്യാമോഹങ്ങളിൽ നിന്നും നാഴികമണിയുടെ ഭീഷണിയിൽ നിന്നും തസ്തികയുടെ തരംതിരിവുകളിൽ നിന്നും അക്ഷരങ്ങളുടെയും മക്കത്തിൻ്റെയും ബലാത്സംഗത്തിൽ നിന്നും ഒരു നിമിഷം മോഷ്ടിച്ചെടുത്ത് മോചനം കാംക്ഷിച്ച് ഞാൻ നിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നീ എന്താണിങ്ങനെ നിർവികാരയായിരിക്കുന്നത്? ഓർമ്മകളിലോ ഉണർവുകളിലോ നാം ഉത്സാഹം തേടേണ്ടിയിരിക്കുന്നു. നീയൊട്ടു വിയർക്കുന്നുപോലുമില്ലല്ലോ. നിന്റെ വിയർപ്പിൻ്റെ നനവ് പോലും എൻ്റെ ചുണ്ട് നനയ്ക്കാനില്ലല്ലോ. ഒരു നെടുവീർപ്പെങ്കിലും അയച്ച് ഈ നിർവികാരത നീ വഞ്ചിക്കുക. എല്ലാം ഞാൻ അറിഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു. അയൽവക്കത്തെ വിധവയുടെ മകൻ ഭ്രാന്തു പിടിച്ചോടിപ്പോയത് ഞാൻ അറിഞ്ഞു. ആട്ടിൻകുട്ടിയെപ്പോലെ ഓടിച്ചാടി നടന്നിരുന്ന ആ പെൺകുട്ടി വിഷം കഴിച്ചു മരിച്ചതും അറിഞ്ഞു. അടുപ്പുകൾ കത്താത്ത വീടുകൾ പാളിയെരിഞ്ഞമർന്നതും ഞാൻ അറിഞ്ഞു. മരം വെട്ടുകാരൻ്റെ മഴു തിരിഞ്ഞ് അവനിലേക്ക് തന്നെ ആഴ്ന്നിറങ്ങിയതും അറിഞ്ഞു. പഴയ രാജാക്കന്മാരുടെ പുതിയ മൃഗയാവിനോദങ്ങളുടെ വീരചരിതങ്ങളും ഓർക്കാപ്പുറത്തേൽക്കുന്ന ശരങ്ങളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഒന്നും ഉരിയാടാനാവാതൊടുങ്ങുന്ന കുമാരന്മാരുടെ കൊച്ചു കൊച്ചു കഥകളും ഞാൻ അറിഞ്ഞു. ദാഹജലം തേടിപ്പോയ കുമാരൻ്റെ കാൽപ്പെരുമാറ്റം കേൾക്കാൻ കാതോർത്തു കണ്ണുപൊടിഞ്ഞിരിക്കുന്ന മാതാപിതാക്കന്മാരെ ഞാൻ കണ്ടു. ചിത കൂട്ടിക്കൊടുക്കാൻ ആരുമില്ലാത്തതിനാൽ ചീഞ്ഞളിയുന്ന ജഡങ്ങൾ ഈ ഗ്രാമത്തിൽ ചിതറിക്കിടക്കുന്നത് ഞാൻ കണ്ടു. ഒരു കറുത്ത തുണി പോലെ നിർവികാരത ഈ ഗ്രാമത്തെ പൊതിഞ്ഞിരിക്കുന്നു. ഒരു നെടുവീർപ്പെങ്കിലും അയച്ച് ഈ നിർവികാരത നീ ഭഞ്ജിക്കുക. ഈ വരണ്ട മൗനത്തിൻ്റെ മേൽ ഒന്ന് വിയർക്കുക. കുട്ടി, ഒന്നും എന്നും ഒരുപോലെ ആയിരിക്കുകയില്ല. എന്തെങ്കിലും എപ്പോഴെങ്കിലും സംഭവിച്ചേക്കും. കരിമ്പാറകൾ പിളർന്ന് നീരുറവകൾ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടേക്കാം. അതുകൊണ്ട് നമുക്ക് അന്യോന്യം ഉരിയാടുകയെങ്കിലും ചെയ്യാം. നമുക്ക് ചിരിക്കാം, അല്ലെങ്കിൽ കരയാം, അല്ലെങ്കിൽ അർത്ഥമില്ലാത്ത വാക്കുകളെങ്കിലും കൈമാറാം. ഒന്നിനും കഴിവില്ലെങ്കിൽ ഈ ഗ്രാമത്തിൻ്റെ ഹൃദയം പോലെ നാമും ചെയ്യും. ചീഞ്ഞ ജഡം ഈ ഗ്രാമത്തിൽ ചിതറിക്കിടക്കും. നമ്മുടെ ജഡത്തിൻ്റെ ചീഞ്ഞ നാറ്റം നമ്മുടെ നാസാപുടങ്ങളിൽ തന്നെ മുട്ടയിടും. ആ മുട്ടകളിൽ നിന്നും നാശത്തിൻ്റെ കൂത്താടികൾ വിരിഞ്ഞിറങ്ങും. നമ്മുടെ രക്തത്തിൽ അവ കൂത്താടി വളരും. അതുകൊണ്ട് നമുക്ക് വർത്തമാനം പറയാൻ ശ്രമിക്കാം. മൗനത്തിൻ്റെ കരിന്തോട് പൊട്ടിച്ച് പുറത്തിറങ്ങാം. നിർവികാരതയെ നിഷേധിക്കാം. ഹാ, നാം ഇവിടെ ഈ കരിമ്പന ചുവട്ടിൽ കാൽച്ചങ്ങലയിൽ തളഞ്ഞുകിടക്കുകയാണല്ലോ. നാം കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും ഈ ചങ്ങലക്കണ്ണികൾക്കിടയിലൂടെയാണല്ലോ. എൻ്റെ പെണ്ണെ, ഞാൻ നിന്നെ കാണുന്നതുപോലും ഈ കണ്ണികളിലൂടെയാണല്ലോ. എത്ര ഭയങ്കരം! ഒരു നെടുവീർപ്പെങ്കിലും അയച്ച് ഈ കാൽച്ചങ്ങല നീ പൊട്ടിക്കുക. ഹായ്, നിന്റെ നെടുനിശ്വാസത്തിൻ്റെ നനവുള്ള ചൂട് എൻ്റെ മുഖത്ത് തട്ടിയല്ലോ. നിന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പു തുള്ളികൾ പൊടിഞ്ഞല്ലോ. നിന്റെ നെഞ്ചിരിപ്പ് എനിക്ക് കേൾക്കാറാകുന്നല്ലോ. നിറഞ്ഞ പെണ്ണേ പുരികുഴലി കരിന്തകര കടഞ്ഞ പെണ്ണേ, കടമ്മനിട്ട കാവു തിണ്ടാൻ നീയുണരൂ. കാർകുഴലിൽ മിന്നലു ചൂടി നീൽമിഴിയിൽ കതിരു ചേറി, കാതുകളിൽ ലോല ഞാത്തി കല്ലുമാല അണിഞ്ഞൊരുങ്ങി, കടമ്മനിട്ട കാവു തിണ്ടാൻ നീയുണരൂ. പാതാളപ്പടവുകൾ കയറി പറയപ്പട തുള്ളി വരുന്നു, പറയറയും താളം തുള്ളി പറയപ്പട വാടി വരുന്നു.
പാതാളപ്പടവുകൾ കയറി പറയപ്പടതുള്ളി വരുന്നു, പറയറയും താളം തുള്ളി പറയപ്പട പാടി വരുന്നു. നിറഞ്ഞ പെണ്ണേ ഒരു കുഴലി കാട്ടെരിക്കിൻ, വിടന്ന പെണ്ണേ കടമനിട്ട് കാവുതിണ്ടാൻ നീയുണരൂ നീയുണരൂ. വയറൊട്ടി വലിഞ്ഞ വിഷാദ ചുഴിയിൽ തിറയഴിയും തിപ്പമ്പുറയൂരിയുണർന്നാടുന്നു. മഴ കാത്തുകിടക്കും വയലിൽ പിരിമാറിൽ തുടിയുണരുന്നു. കുമ്പോർത്തുകിടക്കും വാഴക്കുര ചീറി വിളിച്ചമറുന്നു. നിറഞ്ഞ പെണ്ണെ നീരരുവി കരിമ്പനകൾ ഉലച്ച പെണ്ണെ, കടമനിട്ട കാവുതിണ്ടാൻ നീയുണരൂ നീയുണരൂ.